ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്ലോക 6. ധനു പൗഷ്പം മൗർവി മധുകരമയീ പഞ്ചവിശികാഃ വസന്ത സാമന്തോ മലയ മധുരായോധനരഥഃ തദാപ്യേകഃ സർവം ഹിമഗിരിസുതേ കാമവികൃപാം അപാങ്കാത്തെ ലബ്ധ്വാ ജഗതിദമനംഗോ വിജയതേ. ധനു പൗഷ്പം, ധനുസ് പുഷ്പമയമായി തീരുന്നത്. മൗർവി ആ ഞാണ്, മധുകരമയി വണ്ടിനാൽ ഉണ്ടാക്കപ്പെട്ടത്. പഞ്ചവിശിക 5 ബാണങ്ങൾ. വസന്ത സാമന്തക വസന്തം സജീവനായിട്ടുള്ളത്. മലയമരുത് മലയാനിലൻ. ആയോധനരഥഃ യുദ്ധത്തിനുള്ള തേർ. തഥാ അപി ഏക അപ്രകാരമാണെങ്കിലും ഏകനായിട്ട്. സർവം എല്ലാം. ഹിമഗിരിസുതേ ഹൈമവതി. കാം അപി അനിവാജ്യമായ. കൃപാം കരുണയെ. അപാങ്കാത്തെ നിൻ തിരുവടിയുടെ കടാക്ഷത്തിൽ നിന്ന്. ലബ്ധ്വ പ്രാപിച്ചിട്ട്. ജഗത് ഇതം ഈ പ്രപഞ്ചത്തെ. അനംഗഃ അനങ്കൻ. വിജയതേ വെല്ലുന്നു. അല്ലയോ ഹിമവത് പുത്രി, വില്ലാകട്ടെ മൃദുലങ്ങളായ കുസുമങ്ങളാൽ വിചരിക്കപ്പെട്ടതാണ്. ഞാനാണെങ്കിൽ വണ്ടിനങ്ങളാൽ ഉണ്ടാക്കപ്പെട്ടതാണ്. ബാണങ്ങളോ 5 മാത്രം. സഞ്ജീവൻ വസന്തകാലമാകുന്നു. മലയാനിലൻ യുദ്ധരഥവും. അപ്രകാരമൊക്കെ ആണെങ്കിലും രുദ്രന്റെ കോപാഗ്നിയിൽ മെയ് ചുട്ടെരിക്കപ്പെട്ട് അനങ്കനായി തീർന്ന ആ സ്മരൻ ഏകനായിട്ട് നിൻ തിരുവടിയുടെ കടാക്ഷത്തിൽ നിന്ന് ലഭിച്ച കരുണാലേശത്തെ മാത്രം അവലംബിച്ച് ഈ പ്രപഞ്ചത്തെ മുഴുവൻ ജയിച്ചരുളുന്നു. ധനു പൗഷ്പം മൗർവി മധുകരമയീ പഞ്ചവിശികാഃ വസന്ത സാമന്തോ മലയമരുതായോധരനദഃ തദാപ്യേകഃ സർവം ഹിമഗിരിസുതേ കാമവികൃപാം അപാങ്കാത്തെ ലബ്ധ്വാ ജഗതിദമനംഗോ വിജയതേ. ശ്രീഹരേ നമഃ ശ്രീഹരേ നമഃ. ഗോപികാ ജീവനസ്മരണം. ഗോവിന്ദ ഗോവിന്ദ നാരായണ അഖില ഗുരോ ഭഗവൻ നമസ്തേ.